ഹലോ ഗായ്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. ഇന്ന് ഞാൻ ഡെലീഷ്യസും ഈസിയും കുട്ടികൾക്ക് പോലും ഈസിയിൽ റെഡിയാക്കാൻ കഴിയുന്ന ഒരിയോ കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ മുമ്പ് സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ പ്രസ് ചെയ്യുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിനുവേണ്ടി ഞാനിവിടെ 2 പാക്ക് ഒരിയോ ബിസ്ക്കറ്റ്സ് എടുത്തിട്ടുണ്ട്. ഇനി അതിനകത്തെ ക്രീം എല്ലാം മാറ്റിവെക്കാം. ഞാനിവിടെ 2 ഫ്ലേവർ ഓരിയോ ആണ് എടുത്തിട്ടുള്ളത്, ഓരിയോ ചോക്ലേറ്റും ഓരിയോ വാനിലയും. നിങ്ങൾക്ക് വേണമെങ്കിൽ സെയിം ഫ്ലേവറും എടുക്കാം. ഇനി നമ്മുടെ ബിസ്ക്കറ്റ്സ് പൊടിച്ച് നന്നായി പൗഡർ ആക്കി എടുക്കാം. ഓക്കെ, ബിസ്ക്കറ്റ് പൗഡർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 220 ml മിൽക്ക് കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ച് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് ഒരു ബട്ടർ പേപ്പർ വെച്ച് വീണ്ടും ഓയിൽ ഗ്രീസ് ചെയ്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമ്മുടെ ബാറ്ററിൽ നിന്നും 1/2 പോർഷൻ ഒഴിച്ചു കൊടുക്കാം. ഇത് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കണം. ഇനി ഇത് മൂടി ലോ ടു മീഡിയം ഫ്ലെയിമിൽ 8 to 10 മിനിറ്റ്സ് ബേക്ക് ചെയ്തെടുക്കാം. ഓക്കെ, ഇനി നമ്മുടെ കേക്ക് റെഡിയായി വന്നിട്ടുണ്ടോ എന്ന് നോക്കാം. ഓക്കെ, നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയി വന്നിട്ടുണ്ട്. ഇനി അത് നമുക്ക് ചൂടാറാൻ വെക്കാം. ഞാൻ ബാക്കി ബാറ്ററി കൊണ്ട് വേറൊരു കേക്കും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും ഒന്നിച്ചു വെച്ച് ജസ്റ്റ് ഒന്ന് സൈഡ്സ് ഒക്കെ കട്ട് ചെയ്ത് സ്ക്വയർ ഷേപ്പാക്കി എടുക്കാം. ഇനി നമ്മുടെ ക്രീമിലേക്ക് 2 ടേബിൾ സ്പൂൺ മെൽറ്റഡ് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ന്യൂട്ടെല്ലയോ ചോക്ലേറ്റ് സ്പ്രെഡോ ആഡ് ചെയ്യാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മുടെ ക്രീം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മുടെ കേക്കിൻ്റെ ഫസ്റ്റ് ലെയറിലേക്ക് കുറച്ച് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് മറ്റേ കേക്കും വെച്ച് ബാക്കിയുള്ള ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഞാനിതിൻ്റെ മുകളിലേക്ക് ഗ്രേറ്റഡ് ചോക്ലേറ്റ്സ് കൊണ്ട് ഡെക്കറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഓക്കെ, നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഓരിയോ ചോക്ലേറ്റ് കേക്ക് റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഉറപ്പായും ട്രൈ ചെയ്ത് കമൻറ്റ് ചെയ്യണം. ഇത് കഴിച്ചാൽ മാത്രമേ ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാവൂ. ഇതത്രയ്ക്കും ഈസിയും ടേസ്റ്റിയുമാണ്. ഇത് കുട്ടികൾക്കും നല്ലോണം ഇഷ്ടപ്പെടും. താങ്ക് യു ഫോർ വാച്ചിങ്.